Hi friends, welcome back to my channel Laira's Dairy. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൊഴുക്കട്ടയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൊഴുക്കട്ടയുടെ ഉള്ളിൽ വെക്കുന്ന മിക്സ് തയ്യാറാക്കി എടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുക്കാം. ഈ അരി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ദേ പാനിലേക്ക് ഡയറക്റ്റ് അരി മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ അരിയൊക്കെ നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു 4 ഏലക്കായ, പിന്നെ ഒരു 1/4 സ്പൂൺ ചുക്കിൻ്റെ പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചൂടായ ഉടനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ പാത്രത്തിൽ ഇനി ഇരുന്നിട്ട് ചൂടുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 250 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഈ വെള്ളത്തിൽ അലിയിച്ചെടുക്കണം. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും കറുത്ത ശർക്കര തന്നെ എടുത്താൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇതേപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ മുഴുവനായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ചിലപ്പോൾ അതിൽ വല്ല കരടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇതേ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചെടുത്ത ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വയ്ക്കാം. പിന്നെ ഒരു 1/4 മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വലിയ തേങ്ങയൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 1/2 മുറി തേങ്ങ എടുത്താലും മതിയാവും. ഇനി നമ്മൾ പൊടിച്ച് വെച്ച നമ്മൾ അരിയും അതുപോലെ ജീരകവും ചുക്കും ഏലക്കായും കൂടെ എല്ലാം പൊടിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കരയുടെ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ശർക്കരയിലത്തെ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് ഓഫാക്കാം. അതിനുശേഷം നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് നല്ല തിളച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ മാവിന് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ സാധാരണ അരിപ്പൊടിയാണ് ഞാനിവിടെ, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ പുട്ടുപൊടി അല്ലെങ്കിൽ നൂലപ്പത്തിൻ്റെയൊക്കെ പൊടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലപോലെ പരത്തിയെടുക്കാനും പറ്റും. ഇനി ആദ്യം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇതൊന്ന് നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. ഓരോ സൈഡായിട്ട് സൈഡിലേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കാം. കയ്യിൽ നമ്മൾ വെളിച്ചെണ്ണയോ നെയ്യോ തടവിയാൽ നല്ലപോലെ നമുക്കിത് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഇങ്ങനെ പരത്തി ബോളാക്കി വെക്കുന്ന പ്ലേറ്റിലും കുറച്ച് എണ്ണ തടവിയാൽ പിന്നെ അത് അവിടെ ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കൊഴുക്കട്ട പൊട്ടിപ്പോവുകയൊന്നും ഇല്ല. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ നമ്മുടെ തേങ്ങയും അതുപോലെ ശർക്കരയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ആ തേങ്ങയൊന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒട്ടിച്ച് വെച്ചേക്കുന്ന ഭാഗമൊക്കെ കൈ കൊണ്ട് തന്നെ, അവിടെ കനം കൂടുതലായിരിക്കുമല്ലോ, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഒരു ബോൾ പോലെ ആക്കി നല്ല ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാതും ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഗ്യാസ് വയ്ക്കാം. ഇഡ്ഡലി ചെമ്പിൽ നല്ലപോലെ വെള്ളം ഒഴിക്കണേ. എന്നിട്ട് ഞാനിവിടെ ഒരു 10-20 മിനിറ്റൊക്കെ നമുക്ക് കുക്കിംഗ് ടൈം വേണ്ടി വരും. ഞാനിപ്പോൾ ഇതേ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് പറയാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.